Sri P. Pradeep, Head Station Officer, Kanjiri. സർവീസിൽ നിന്നും വിരമിച്ച് 6 മാസം കഴിഞ്ഞ് വീണ്ടും അഭിമാനത്തോടെ യൂണിഫോം അണിഞ്ഞ മുൻ ഫയർ സ്റ്റേഷൻ ഓഫീസർ പ്രദീപ് പാമ്പലത്ത്. മുഖ്യമന്ത്രിയുടെ 2024 അഗ്നിരക്ഷാ സേവാ പുരസ്കാരം മുഖ്യമന്ത്രിയിൽ നിന്നും സ്വീകരിക്കുമ്പോൾ മലപ്പുറം സ്വദേശിയും മഞ്ചേരിയിലെ മുൻ സ്റ്റേഷൻ ഓഫീസറുമായിരുന്ന പ്രദീപ് പാമ്പലത്ത് അഭിമാനത്തിന്റെ നെറുകയിലായിരുന്നു. മുഖ്യമന്ത്രിയുടെ 2024 അഗ്നിരക്ഷ സേവാ പുരസ്കാരം മുഖ്യമന്ത്രിയിൽ നിന്നും സ്വീകരിക്കുമ്പോൾ മലപ്പുറം സ്വദേശിയും മഞ്ചേരിയിലെ മുൻ സ്റ്റേഷൻ ഓഫീസറുമായിരുന്ന പ്രദീപ് പാമ്പലത്ത് അഭിമാനത്തിന്റെ നെറുകയിലായിരുന്നു. കഴിഞ്ഞ മെയ് അവസാനം സർവീസിൽ നിന്ന് പിരിഞ്ഞിരുന്നെങ്കിലും 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടെ ഫയർ ഓഫീസറുടെ യൂണിഫോം വീണ്ടും അണിയാനായതിന്റെ ആവേശമാണ് ഇപ്പോൾ. ഇത് പക്ഷേ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് തന്റെ സേവന നന്മയ്ക്ക് ആദരം ലഭിക്കുന്നതിന് കൂടിയായപ്പോൾ പ്രദീപ് നിറഞ്ഞ സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും പൂർണ്ണതയിൽ. വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ട തന്റെ പിതാവിന് ഹൃദയം കൊണ്ട് സല്യൂട്ട് അടിച്ചാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് ഈ ആദരം സ്വീകരിച്ചതെന്ന് പ്രദീപ് പറയുന്നു. 1967 മലബാർ സ്പെഷ്യൽ പോലീസിൽ നിന്നും പിന്നീട് പോലീസ് ഓഫീസറായി തമിഴ്നാട്ടിലെ തൃശ്ശിനാപ്പള്ളി ക്യാമ്പിൽ നിന്നും ഔദ്യോഗിക ജീവിതം പൂർത്തീകരിച്ച പാമ്പലത്ത് കുഞ്ഞിരാമന്റെ മകനാണ് മൈലപ്പുറം സ്വദേശിയും ഇപ്പോൾ മലപ്പുറം DPO റോഡിൽ താമസിക്കുകയും ചെയ്യുന്ന പ്രദീപ്. മുഖ്യമന്ത്രിയുടെ 2024 അഗ്നിരക്ഷാ സേനാ പുരസ്കാരം 2024 ഓഗസ്റ്റ് 15 പ്രഖ്യാപിച്ചതിനു മാസങ്ങൾക്ക് മുൻപേ തന്നെ പ്രദീപ് സർവീസിൽ നിന്നും വിരമിച്ചിരുന്നു. വൈകി വന്ന ബഹുമതി എന്ന് പലരും പറഞ്ഞെങ്കിലും അർഹതയ്ക്കുള്ള അംഗീകാരം തന്നെയാണിതെന്നും അല്പം വൈകിയാലും അർഹമായത് തേടിയെത്തുമെന്നുള്ളത് സത്യമാണെന്നും തെളിയിക്കുന്നതാണ് ഈ ബഹുമതി എന്നും പ്രദീപിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. എന്തായാലും തലസ്ഥാന നഗരിയിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും ഈ അംഗീകാരം നേരിട്ട് വാങ്ങാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് പ്രദീപ്. വിരമിച്ചിട്ടും യൂണിഫോം ഔദ്യോഗികമായി തന്നെ ഒരിക്കൽ കൂടി അണിയാനായ നിർവൃതിയിലും കൂടിയാണ് ഈ മുൻ ഫയർ സ്റ്റേഷൻ ഓഫീസർ. പ്രദീപ് നിലവിൽ ഫയർ സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ജില്ലാ പ്രസിഡന്റും മലപ്പുറം ലയൺസ് അപ്പ് ഹിൽ ക്ലബിന്റെ പ്രസിഡന്റുമാണ്. നന്ദന ബാബു, ഹൃദയ പ്രസാദ്, SS ന്യൂസ്, മലപ്പുറം.